ഹായ്, അസ്സലാമു അലൈക്കും. വെൽക്കം ടു മൈ ചാനൽ. ഇന്നിപ്പോൾ നമ്മൾ ചെയ്യുന്നത് നമ്മുടെ സാധാ ബിരിയാണികളിൽ നിന്നൊക്കെ ഡിഫറെൻറ്റ് ടേസ്റ്റും സ്മെല്ലും ഒക്കെ ഉള്ള ബട്ടർ ചിക്കൻ ബിരിയാണിയാണ് ചെയ്യുന്നത്. അപ്പോൾ പക്ഷേ ബട്ടർ ചിക്കൻ കറിയായിട്ടൊക്കെ നമ്മൾ കഴിച്ചിട്ടുണ്ടാവും, ചിലർ ബിരിയാണിയും കഴിച്ചിട്ടുണ്ടാവും. എനിക്കെന്തോ ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റൊക്കെ തോന്നിയോണ്ടാണ് ഞാനിപ്പോൾ ഒന്ന് വീഡിയോ ചെയ്യാമെന്ന് വെച്ചത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 1 കിലോ ചിക്കൻ നന്നായിട്ട് വാഷ് ചെയ്ത് വെള്ളമൊക്കെ കളഞ്ഞ് വെച്ചേക്കുന്നതാണ്. ഇനി അതിലേക്ക് ഒരു നാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതിനകത്തേക്ക് വേണ്ടത് 1 ടേബിൾ സ്പൂണോളം പച്ചമുളകിൻ്റെ ക്രഷ് ചെയ്തെടുത്താണ്, ഗ്രീൻ ചില്ലി ക്രഷ് ചെയ്തെടുത്തത്. പിന്നെ വേണ്ടത് 1 ടേബിൾ സ്പൂണോളം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് 1 ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ എടുത്തിട്ടുണ്ട് ഞാൻ. ഇതൊക്കെ നമ്മുടെ ചിക്കൻ ആവശ്യത്തിനനുസരിച്ച്, അപ്പോൾ ചിക്കൻ കുറവാണെങ്കിൽ കുറച്ചിട്ട് കൊടുക്കാം, കൂടുതലാണെങ്കിൽ കൂടുതൽ ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു 2 ടേബിൾ സ്പൂണോളം തൈര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് തൈര് കട്ട തൈരാണ് വേണ്ടത്. അപ്പോൾ എൻ്റെ ഇച്ചിരി ലൂസാണ്, ചെറിയ പുളിയുണ്ട്, പക്ഷേ ഒരുപാട് പുളി ഇല്ലാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ട് നമ്മുടെ കൈ കൊണ്ട് തന്നെ നമ്മൾ പുരട്ടിയെടുക്കുക. ചിക്കനിട്ട് എല്ലാ അരപ്പും നല്ലപോലെ പിടിക്കണം. എന്നിട്ടൊരു 1 മണിക്കൂർ നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, സാധാ പോലെ റൂം ടെമ്പറേച്ചറിൽ ഇരുന്നാൽ മതി. പിന്നെ ഞാൻ എടുത്തേക്കുന്നത് ഒരു 3 കപ്പ് അരി എടുത്തിട്ടുണ്ട്. ബസ്മതി റൈസാണ് എടുത്തേക്കുന്നത്. ഇത് നല്ല പോലെ തന്നെ ഒന്ന് കഴുകിയെടുക്കാം. ഇത് കഴുകിയെടുത്ത് അരമണിക്കൂർ വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്യാനായിട്ട് വെക്കാം. ഇനി അരമണിക്കൂറിന് ശേഷം നമ്മളിത് കഴുകി വെള്ളം ഊറ്റി കളയാനായിട്ട് വെക്കുകയും വേണം. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത്, നമ്മളിപ്പോൾ 1 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ചിക്കൻ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഡീപ്പ് ഫ്രൈ വേണ്ട. അപ്പോൾ ഒരു 3 അല്ലെങ്കിൽ 4 ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ചിക്കൻ ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അത് ചെറിയ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് തിരിച്ച് മറിച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം. അത് ഹൈ ഫ്ലെയിമിലിട്ടൊക്കെ കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ ചിക്കൻ്റെ ഉള്ളൊന്നും വേവുകയില്ല. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ട് തിരിച്ച് മറിച്ച് ഇട്ട് കൊടുത്ത് തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇവിടെ ഏകദേശം നമ്മുടെ ചിക്കൻ ഏകദേശം ആയിട്ടുണ്ട്. അതുപോലെ നമുക്ക് എല്ലാം ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പോൾ വലിയ ഫ്രൈ പാൻ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ഇട്ട് ഫ്രൈ ചെയ്യാം. ഇതിപ്പോൾ വലിയതല്ലാത്തതുകൊണ്ട് ഞാൻ 2 പ്രാവശ്യമായിട്ടാണ് ഇട്ട് ചെയ്തത്. അപ്പോൾ ഏകദേശം നമ്മുടെ ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് ഇതിപ്പം നമ്മൾ മുമ്പ് പൊരിച്ച ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനും കൂടി അതിനകത്തേക്ക് സെയിം പാനിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് സ്മോക്ക് ചെയ്തെടുക്കണം. ഒരു സ്മോക്കി സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ചാർക്കോൾ കത്തിച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഇപ്പം കത്തിച്ച് വെച്ചേക്കുന്നതാണ്, ജസ്റ്റ് പുക വരുന്നുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് നമുക്ക് ഒത്തിരി ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് പുക അങ്ങോട്ട് വരുമ്പോൾ തന്നെ നമുക്കൊരു പാത്രം ഒരു മൂടിയിട്ട് മൂടി വെക്കാം. പിന്നെ വേണ്ടത് ഒരു 3 സവാള എടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ മിക്സിയിലിട്ട് ഒന്ന് നല്ലപോലെ അരച്ച് വെക്കാം. പിന്നെ ഒരു 5 ടൊമാറ്റോ ആണ് എടുത്തിരിക്കുന്നത്. ഈ 5 ടൊമാറ്റോ വലുതാണെങ്കിൽ 4 മതിയായിരുന്നു, ഇപ്പോൾ ചെറുതായതുകൊണ്ട് 5 അതൊന്നും അതുപോലെ തന്നെ അരച്ച് വെക്കണം. പിന്നെ നമുക്ക് റൈസ് ശരിയാക്കി എടുക്കണം. അതിന് മുമ്പ് നമുക്ക് കുറച്ച് ഓണിയൻ ഒന്ന് ഫ്രൈ ചെയ്ത് വെക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു 4 ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ടിട്ടുണ്ട്. ആദ്യം 3 ഇട്ടത്, പിന്നെ 1 ടേബിൾ സ്പൂൺ കൂടി ഇട്ടു. ബട്ടർ വിട്ട് ഒരു 3 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അതായത് തിന്നായിട്ട് സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന 2 ഓണിയനാണ്. അതൊന്ന് ഫ്രൈ ചെയ്യാനായിട്ട് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. അത് ഒരുപാട് തീ കൂടാതെ വേണം കേട്ടോ നമ്മൾ ബട്ടർ ഇട്ട് കൊടുക്കാനായിട്ട്. ഞാനതിട്ട് എൻ്റെ ഫ്ലെയിം കുറയ്ക്കാൻ മറന്നുപോയി. അപ്പോൾ പെട്ടെന്ന് അത് ബട്ടർ ചെറുതായിട്ടൊന്ന് കരിഞ്ഞു പോയി. എന്നിട്ട് നമ്മൾ ഇച്ചിരി ഉപ്പും ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നിടം വരെ ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഏകദേശം കളറൊക്കെ ചേഞ്ചായി വരുന്നുണ്ട്. ഇപ്പം ഇത്രയും മതി. എന്നിട്ട് നമുക്കിനി ഇത് കോരി വെക്കാം. ഇനി നമുക്കിതിനകത്തേക്ക് റൈസ് വേവിച്ചെടുക്കാം. ഇപ്പം സെയിം പാത്രം തന്നെ മതി. അതാണ് ഓയിലൊന്ന് ഇച്ചിരി ഫ്ലെയിം കൂടിപ്പോയതാണ്, ബട്ടർ പിടിച്ചതാണ് അവിടെ. പിന്നെ ഇപ്പോൾ ഈ റൈസ് നമ്മൾ വേവിക്കുന്നതിനകത്ത് നമ്മൾ മറ്റേ റൈസൊക്കെ വേവിക്കുന്ന പോലെ സ്പൈസസ് ഒരുപാട് ഇട്ട് കൊടുക്കുകയില്ല.
അപ്പോൾ അതിൻ്റെ നമ്മൾ 3 കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ 3 കപ്പ് അരിക്ക് ഞാൻ ഒഴിച്ചേക്കുന്നത് 4.5 കപ്പ് വെള്ളമാണ്. അതായത് ഈ 3 കപ്പ്, ഒരു കപ്പിന് 1.5 കപ്പ് എന്നുള്ള അളവിലാണ് വെള്ളം എടുത്തിരിക്കുന്നത്. സാധാരണ നമ്മൾ ബിരിയാണിയൊക്കെ വെക്കുന്നതെന്ന് വെച്ചാൽ ഇരട്ടി, നെയ്ച്ചോറും ബിരിയാണിയൊക്കെ വെക്കുന്നത് ഇരട്ടി വെള്ളം വെച്ചിട്ടാണ്. ഇതിപ്പോൾ നമ്മൾ ഇരട്ടി വെള്ളമല്ല, ഒരു കപ്പിന് 1.5 കപ്പ് വെള്ളം, ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം, അങ്ങനെയുള്ള അളവിന് 3 കപ്പിന് ഞാൻ 4.5 കപ്പ് വെള്ളമാണ് എടുത്തേക്കുന്നത്. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് നമുക്കൊന്ന് വേവിക്കാൻ വെക്കാം. നന്നായിട്ട് തിളച്ച് ഒരുവിധം വെള്ളം വറ്റി വരുമ്പോൾ പിന്നെ ലോ ഫ്ലെയിമിൽ ഇട്ടേക്കാം. എന്നിട്ട് നമ്മൾ ഒരു 5-10 മിനിറ്റും കൊണ്ട് നമ്മുടെ റൈസ് വെന്ത് കിട്ടും. അപ്പോൾ ഇതേണ്ട ഇപ്പം നമ്മുടെ ഏകദേശം റൈസ് നന്നായിട്ട് വെന്ത് റൈസ് ഒട്ടി പിടിക്കാതൊക്കെ കിട്ടിയിട്ടുണ്ട്. അത് നമുക്കെടുത്ത് മാറ്റി വെക്കാം. ഇനി നമുക്ക് നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് ശരിയാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു 4 ടേബിൾ സ്പൂണോളം ബട്ടർ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട ഇതിനകത്തേക്കാണ് 2 ബേ ലീഫ്, ഒരു 2-3 കറുവാപ്പട്ട, ഒരു 5 ഏലക്ക, ഒരു 5 ഗ്രാമ്പൂ, ഇത്രയുമാണ് നമുക്ക് വേണ്ട സ്പൈസസ്. അത് ആ ബട്ടറിനകത്തേക്കിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതൊക്കെ ബട്ടറിന് ഒരുപാട് ഹൈ ഫ്ലെയിമിലേക്ക് ഇടരുത്, ഒരു ലോ മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ട് വേണം അത് ചെയ്തെടുക്കാൻ. പിന്നെ 1 ടേബിൾ സ്പൂണോളം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, 3/4 ടേബിൾ സ്പൂണോളം നമ്മുടെ പച്ചമുളക് ക്രഷ് ചെയ്തത്, അതും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് ഹൈ ഫ്ലെയിം ആവരുത്, ഒരു ലോ ഫ്ലെയിമിലിട്ട്, ലോ മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് ഒരു 3 മുഴുവനുള്ള പച്ചമുളക്, ഞെട്ട് കളഞ്ഞ കീറാത്ത പച്ചമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഒണിയൻ അരച്ച് വെച്ച പേസ്റ്റ് ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. അതും കൂടി ഇട്ട് നല്ലപോലെ വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരു മീഡിയം ഫ്ലെയിമിൽ നിന്ന് ഒരിത്തിരി കൂടി കൂട്ടി വെക്കാം. കാരണം ആ വെള്ളം ശരിക്കും പറ്റി വരില്ല. നമ്മുടെ ഈ ഒണിയനകത്ത് നമ്മൾ അരച്ച് കഴിയുമ്പോൾ ഈ വെള്ളം പോലെ ഉണ്ടാവും. അപ്പോൾ അത് പറ്റാൻ വേണ്ടിയിട്ട് ഇത്തിരി കൂട്ടിയിടാം. ഇനി അടിക്ക് പിടിക്കില്ല, ഇളക്കി കൊടുക്കണം കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതിൻ്റെ നമ്മുടെ ഈ ഒണിയൻ്റെ ഒരു പച്ച സ്മെല്ല്, കണ്ണിന് നീറ്റൽ, ഇതൊക്കെ വരും ഇങ്ങനെ അരച്ചെടുക്കുമ്പോൾ. അപ്പോൾ അതൊക്കെ മാറുന്നതിന് വരെയാണ് ഇത് വഴറ്റിയെടുക്കേണ്ടത്. ഇപ്പോൾ ഏകദേശം ഇത് പോലെ സ്മെല്ലൊക്കെ കളറൊക്കെ ചേഞ്ചായി വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ആ ഒണിയൻ ആയാലും ടൊമാറ്റോ അരച്ച് വെച്ചത് അതിൻ്റെയൊക്കെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതും അതുപോലെ തന്നെ ആ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വഴറ്റിയെടുക്കാം. അതായത് ആ ടൊമാറ്റോയുടെ വെള്ളം, ആ ഗ്രേവി ഉണ്ടല്ലോ, അതും കൂടി പറ്റാൻ വേണ്ടിയിട്ടാണ് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് നമുക്ക് ചെയ്യാം. എന്നിട്ടിപ്പോൾ അതിൻ്റെ വെള്ളം പറ്റുന്നിടം വരെ ഇളക്കി കൊടുക്കുക. അടിക്ക് പിടിക്കാതെ തന്നെ നോക്കുക. ഹൈ ഫ്ലെയിമിൽ ഇട്ടാലും അടിക്ക് പിടിക്കാതെ നോക്കുക. ഇപ്പോൾ ഏകദേശം വെള്ളമൊക്കെ പറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്കുള്ള സ്പൈസസ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് വേണ്ടത് 1 ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് 1/2 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ്, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയുമാണ് വേണ്ടത്. പിന്നെ വേണ്ടത് ഒരു 3/4 ടീസ്പൂണോളം നമ്മുടെ ഗരം മസാലപ്പൊടി, നമ്മൾ വീട്ടിൽ പൊടിച്ച ഗരം മസാലപ്പൊടി, അത്രയും കൂടിയിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ സ്പൈസസ് ഇട്ട് കൊടുത്ത് കഴിയുമ്പോഴും ഒന്ന് ഫ്ലെയിം കുറച്ച് വെക്കുക. അതിന് ഹൈ ആയി കഴിയുമ്പോൾ ചിലപ്പോൾ അത് കത്തിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു ലോ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റാം. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇനി ഇത് ഇളക്കി കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് ഇതിൻ്റെ ഈ അരപ്പൊക്കെ ഒന്ന് വേവാൻ വേണ്ടി, അതായത് ഈ ടൊമാറ്റോയും നമ്മുടെ ഒണിയനൊക്കെ ഒന്ന് വേവാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ടൊമാറ്റോ അരച്ച മിക്സി ഉണ്ടല്ലോ, അതിനകത്തേക്ക് ഒരു 2-3 ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കലക്കി ഒന്ന് ഇത്തിരി ആവശ്യത്തിന് ഇതിന് ഉപ്പും കൂടെ നോക്കിയിട്ട് നമുക്കിതൊരു 10 മിനിറ്റ് ഒന്ന് മൂടി വെക്കാം. കാരണം ആ അരപ്പൊക്കെ ഒന്ന് വേവാൻ വേണ്ടിയിട്ടാണ് 10 മിനിറ്റ് മൂടി വെക്കാം. ഇപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അരപ്പൊക്കെ നന്നായിട്ട് വെന്തിരിക്കുകയാണ്. ആവശ്യത്തിന് അത്യാവശ്യം വെള്ളമൊക്കെ പറ്റിയിട്ടുമുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് വേണ്ടത് ഒരു നാരങ്ങയുടെ നീരൂടെ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിനകത്തേക്ക് വേണ്ടത് മല്ലിയിലയും പുതിനയിലയുമാണ്. ഇപ്പോൾ എൻ്റെ കയ്യിൽ പുതിനയില ഇല്ലായിരുന്നു, അപ്പം കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് അമൂലിൻ്റെ ഫ്രഷ് ക്രീമാണ് വേണ്ടത്. ഇപ്പം ഞാനിതൊരു 3 ടേബിൾ സ്പൂണോളം ഫ്രഷ് ക്രീം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഫ്രഷ് ക്രീം ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മുടെ പാൽപ്പൊടി ഉണ്ടല്ലോ, പാൽപ്പൊടിക്കകത്തേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ പാൽപ്പൊടിക്കകത്തേക്ക് 2 ടേബിൾ സ്പൂൺ വെള്ളം കലക്കി അതും കൂടെ ഒഴിച്ചു കൊടുത്താൽ മതി. എനിക്ക് ഫസ്റ്റ് ടൈം ഞാൻ ഉണ്ടാക്കിയപ്പോൾ എൻ്റെ
ക്രീം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഈ പാൽപ്പൊടിയിലാണ് ചെയ്തത്. പക്ഷേ അപ്പോൾ എനിക്ക് ഈ ക്രീം ചെയ്തതിൻ്റെ പോലെ തന്നെയുള്ള ആ ടേസ്റ്റിൽ തന്നെ കിട്ടുകയും ചെയ്തു. വലിയ ടേസ്റ്റ് വ്യത്യാസമൊന്നും തോന്നിയില്ല. അപ്പോൾ അങ്ങനെ ചെയ്താൽ മതി. ഇപ്പം ഞാൻ ഫ്രഷ് ക്രീം 3 ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടി നമ്മുടെ ആ ചിക്കനെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് അരപ്പൊക്കെ കൂടി ചിക്കനിലേക്ക് തേച്ച് പിടിപ്പിക്കാം. ഇപ്പം നല്ല പോലെ അരപ്പൊക്കെ അതിനകത്തേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് മൂടി വെക്കാം. 10 മിനിറ്റിന് ശേഷം നമുക്കത് തുറന്ന് നോക്കാം. അപ്പോൾ ഫ്രഷ് ക്രീം ഇല്ലെങ്കിൽ മാത്രമാണ് ആ പാൽപ്പൊടി ഇട്ട് അങ്ങനെ ചെയ്ത് നോക്കാവൂ കേട്ടോ. ഇതാ ഇപ്പം നമ്മുടെ അരപ്പൊക്കെ നന്നായിട്ട് അതിനകത്തേക്ക് പിടിച്ചിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലും വരുന്നുണ്ട്. അപ്പം നമ്മുടെ സാധാ ബിരിയാണിയുടെ ഒരു സ്മെല്ലും ടേസ്റ്റും ഒന്നും അല്ല, ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. അപ്പോൾ അതാണ്ട് ഇപ്പോൾ നമ്മുടെ അരപ്പൊക്കെ നന്നായിട്ട് അതിനകത്തേക്ക് പിടിച്ചിട്ടുണ്ട്. ഇനി ഈ ചിക്കനൊക്കെ നല്ല ആ അടിയിലേക്ക് നന്നായിട്ടൊന്ന് നിരത്തി സ്പ്രെഡ് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മുടെ ഈ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ആ റൈസ് ഉണ്ടല്ലോ, അതിൻ്റെ പകുതി റൈസ് നമ്മുടെ ഈ ചിക്കൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ആ മുമ്പ് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഒണിയൻ ഉണ്ടല്ലോ അതിട്ട് കൊടുക്കുക. പിന്നെ അതിന് മുമ്പ് ഈ ഒണിയൻ ഇട്ട് കൊടുക്കുന്നതിന് മുമ്പ് നമ്മൾ കളറ് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആ കളറിനായിട്ട് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിക്കകത്തേക്ക് കുറച്ച് പാലൊഴിച്ച് ഒന്ന് കലക്കി വെച്ചേക്കുന്നതാണ്. വേറെ കളറൊന്നും നമ്മൾ ചേർക്കണ്ട. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള മഞ്ഞൾപ്പൊടി തന്നെ മതി. അതിനകത്തേക്ക് കളറിന് വേണ്ടിയിട്ട് പിന്നെ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ ബാക്കിയുള്ള റൈസും കൂടി അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം അതുപോലെ തന്നെ സെയിം പ്രോസസ്സ് കളർ ഒഴിച്ച് കൊടുക്കുക. പിന്നെ നാടൻ ഒണിയൻ ഫ്രൈ ചെയ്തിട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് മല്ലിയിലയും പുതിനയിലയും കൂടെ ഉള്ളത് ഇട്ട് കൊടുക്കുക. ഇതിപ്പം എൻ്റെ പുതിനയില ഇല്ലാത്തതുകൊണ്ടാണ്, ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കണം. എന്നിട്ട് ഇത് മൂടി 10 മിനിറ്റ് മൂടി വെക്കാം. ലോ ഫ്ലെയിമിൽ തന്നെ വെക്കാം. എന്നിട്ട് ഇതും ഈ നമ്മുടെ ചിക്കന് നമ്മൾ മുമ്പ് സ്മോക്കി സ്മെല്ലിന് വേണ്ടി ചാർക്കോൾ കത്തിച്ചായിരുന്നു, അതുപോലെ തന്നെ ഇതും കൂടി റൈസിനും കൂടി വരാൻ വേണ്ടി ഒരു 10 മിനിറ്റ് അതുപോലെ തന്നെ നമുക്ക് ചാർക്കോളൊന്ന് സ്മോക്ക് ചെയ്യാൻ വെക്കാം. ഇപ്പോൾ 10 മിനിറ്റ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമ്മുടെ റൈസൊക്കെ ശരിയായിട്ടുണ്ട്. നല്ല ഇത് തുറക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ്, ടേസ്റ്റും അതുപോലെ തന്നെയാണ് കേട്ടോ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ശരിക്കും ആ സ്മോക്കി ടേസ്റ്റ് സ്മെല്ലൊക്കെ കൂടിയാകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മുടെ ബിരിയാണി നമുക്ക് ഇഷ്ടമില്ലാത്ത മനുഷ്യരില്ല. അപ്പോൾ അവർക്ക് നമുക്ക് ഡിഫറെൻറ്റ് ടേസ്റ്റിൽ തിന്നാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ നമുക്ക് ഉണ്ടാക്കി നോക്കാവുന്നേ. ഇപ്പം ഒരുപാട് വേറെ സാധനങ്ങളൊന്നും വേണ്ട. ഫ്രഷ് ക്രീമിൻ്റെ ഒരു ഇത് മാത്രമേ, ഫ്രഷ് ക്രീം ഇല്ലെങ്കിൽ മാത്രമാണ് നമുക്ക് ആ പാൽപ്പൊടി ഇട്ട് ചെയ്യുകയും ചെയ്യാം. വേറെ ഒരു എന്താ പറയണേ, ഒരുപാട് സാധനത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ. അസ്സലാമു അലൈക്കും.